നമസ്കാരം. ഇന്നത്തെ ജനൻടിപ്പ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒറ്റമൂലിയെക്കുറിച്ചാണ് പറയുന്നത്. തുമ്മലകറ്റാൻ ഏലക്ക വായിലിട്ട് ചവയ്ക്കുക. ഒരേലക്ക മതി. ഏലക്കാപ്പൊടി തേൻ ചേർത്ത് കഴിക്കുക. തുമ്മൽ വരുമ്പോഴൊക്കെ ചുമ ജലദോഷമൊക്കെ മാറിപ്പോക്കോളും. പിന്നെ നാരങ്ങ ചേർത്ത് കഴിക്കുക 1 സ്പൂണിൽ. അത് രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ടൊക്കെ കഴിക്കുക. നെല്ലിക്ക ജ്യൂസ് അടിച്ച് കുടിക്കുക. ഇഞ്ചി ചൂടുവെള്ളത്തിൽ ഇട്ട് കുടിക്കുക. തുമ്മൽ മാറിപ്പോകുന്നതായിരിക്കും. അപ്പോൾ ഈ അറിവ് വീഡിയോ കണ്ടതിൽ നന്ദി. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കണ്ടതിൽ സന്തോഷം.